രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി പ്രണാമം. നമ്മൾ ഇന്ന് അധ്യായം 14 ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഇന്നലെ 13ാമത്തെ അധ്യായത്തിൽ പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ, അതിൽ നമ്മൾ ക്ഷേത്രജ്ഞനെ കുറിച്ച് പഠിച്ചു. പ്രകൃതിയെ കുറിച്ച്, പ്രകൃതിയുടെ 24 കുറിച്ച് കണ്ടു. പിന്നെ എന്തിനെ കുറിച്ച് പറഞ്ഞത്? ക്ഷേത്രത്തെ കുറിച്ച് പറഞ്ഞു. പിന്നെ ഇതിനെ കുറിച്ച് പറഞ്ഞ പുരുഷനെ കുറിച്ച് നാളത്തെ അധ്യായത്തിൽ 15ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട് ഡീറ്റെയിൽ ആയിട്ട്. 14ാമത്തെ അധ്യായത്തില് പ്രകൃതിയെ കുറിച്ച്, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ചാണ് അതും പറയുന്നത്. ഇന്നലെ ക്ഷേത്രജ്ഞനെ കുറിച്ചാണ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നത് അല്ലെ. എന്തൊക്കെയാ നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ കണ്ടത്? പ്രകൃതി, പുരുഷൻ, ജീവാത്മാവും ജീവാത്മാവും ത്രിഗുണങ്ങളാൽ നമ്മൾ സ്വാധീനിക്കപ്പെടുകയാണെന്ന് പറഞ്ഞു. ത്രിഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കും. അതനുസരിച്ച് നമ്മുടെ സ്വഭാവം രൂപീകരിക്കും. അതനുസരിച്ച് നമ്മുടെ പ്രവർത്തികൾ വരും അല്ലെ. അത് നമ്മൾക്ക് മനസ്സിലായി. അതിൽ നിന്ന് നാമജപത്തിലൂടെ നമുക്ക് എങ്ങനെ മാറാമെന്ന് ഇന്നത്തെ അധ്യായത്തിൽ ഭഗവാൻ അതാ പറയണത്. ഈ ത്രിഗുണങ്ങളിൽ നിന്ന് നമുക്ക് എങ്ങനെയാണ് മറികടക്കാൻ സാധിക്കുക, അതാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. 14ാമത്തെ അധ്യായത്തിൽ പറയണത് നമ്മള് ഈ ത്രിഗുണങ്ങളെ മറികടന്നാലാണ് നമുക്ക് എന്ത് സാധിക്കുള്ളൂ? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കുള്ളൂ അല്ലെ. ഇതിന് നമുക്ക് മാറണം. അപ്പൊ ഭഗവാൻ ഇന്നത്തെ അധ്യായത്തില് അതിനെ കുറിച്ചാണ് 13ാമത്തെ അധ്യായത്തിലെ ലാസ്റ്റ് ഭഗവാൻ പറഞ്ഞത് അതാണ്. ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാനുള്ള പ്രക്രിയ എന്താണെന്ന് അറിയാൻ കഴിവുള്ളവർക്കാണ് പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കുക. അപ്പൊ അതാണ് നമുക്ക് ഇന്നത്തെ അധ്യായത്തിൽ 14ാമത്തെ അധ്യായത്തിൽ പറഞ്ഞത്. ഇതിൽ നിന്ന് മുക്തി നേടാനുള്ള പ്രക്രിയ എന്താണെന്നുള്ളത്. അപ്പൊ നമുക്ക് മനസ്സിലായതാണ് ഈ ജീവാത്മാവ് ഈ ഭൗതിക പ്രകൃതിക്ക് വരുമ്പോ ശരിക്കും എങ്ങനെയാണ്? ശുദ്ധനാണ്.
പക്ഷെ ഈ ത്രിഗുണങ്ങളുടെ സ്വാധീനം കൊണ്ടാണ് എന്ത് സംഭവിക്കുന്നത്, അത് അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നത്. പക്ഷെ ജീവാത്മാവല്ല പ്രവർത്തിക്കുന്നത്, ജീവാത്മാവിന്റെ വിചാരം താനാണ് പ്രവർത്തിക്കുന്നതെന്നാണ്. ഇപ്പൊ സത്വഗുണം സ്വാധീനിച്ചാൽ ജീവാത്മാവ് സാത്വികമായ രീതിയിൽ പ്രവർത്തിക്കും, രജോ ഗുണാണെങ്കിൽ ആ രീതിയിൽ. അപ്പൊ എന്ത് മനസ്സിലാക്കാം നമുക്ക്, ജീവാത്മാവല്ല അവിടെ, ഈ ഗുണങ്ങൾ അനുസരിച്ചാണ് പ്രവർത്തികൾ നടക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് വേണം, ഈ ഗുണങ്ങളെ മറികടക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഈ 3 ഗുണത്തിനെ നമ്മൾ മറികടക്കണം. ഈ 3 ഗുണം എന്താണ്, ബന്ധനാണ്. നമുക്ക് സത്വഗുണം ബന്ധനാണ്, രജോഗുണം ബന്ധനാണ്, തമോ ഗുണം ബന്ധനാണ്. 3 ഗുണം നമ്മുടെ ഭൗതിക ലോകത്തില് ബന്ധിക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഈ ബന്ധനത്തിൽ നിന്നാണ് നമുക്ക് മോചനം നേടേണ്ടത്. ഈ 3നെ മറികടന്നിട്ടുള്ള ഒരു ഗുണമുണ്ട്, അതാണ് വിശുദ്ധ സത്വഗുണം അല്ലെങ്കിൽ വസുദേവാവസ്ഥ എന്ന് പറയും. അതിലേക്കാണ് നമ്മൾ എത്തേണ്ടത്. വിശുദ്ധ സത്വം അല്ലെങ്കിൽ വസുദേവാവസ്ഥ, ഈ 3 ഗുണത്തിന്റെ അപ്പുറത്ത്. അതാണ് ഭഗവാൻ ആരാധിക്കുന്നവരാണ് ഏത് ഗുണത്തിൽ വരുന്നത്, വിശുദ്ധ സത്വത്തിൽ വരുന്നത്, അല്ലെങ്കിൽ വസുദേവ അവസ്ഥ എന്ന് പറയും. വസുദേവ അവസ്ഥയിലേക്ക് വരുന്നത്, അതിലേക്കാണ് നമ്മൾ എത്തേണ്ടത്. സത്വഗുണം നമ്മളെ ബന്ധിക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഇന്നത്തെ അധ്യായത്തിൽ നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ്യായം 14, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ശ്രീ ഭഗവാനുവാച പരം ഭൂയ പ്രവീക്ഷ്യാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം യജ്ഞാത്വാ മുനയ സർവേ പരാം സിദ്ധിമിതോ ഗതഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഏതൊന്നറിഞ്ഞത് കൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത്, സർവോത്കൃഷ്ടമായ ആ പരമജ്ഞാനത്തെ പറ്റി ഞാൻ വീണ്ടും നിന്നോട് പറഞ്ഞു തരാം. അപ്പൊ ഭഗവാൻ പറയാണ്, ഏതൊന്നറിഞ്ഞത് കൊണ്ടാണോ ഋഷികൾക്കെല്ലാം പരിപൂർണത നേടാൻ കഴിഞ്ഞിട്ടുള്ളത്, ആ സർവോത്കൃഷ്ടമായ ജ്ഞാനത്തെ കുറിച്ച് ഞാൻ വീണ്ടും പറഞ്ഞു തരാമെന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഈ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ ഇവിടെ അർജുനനോട് പറയാണ്, ഋഷികള് ഏതോ ഒരു കാര്യം അറിഞ്ഞത് കൊണ്ടാണ് അവർക്ക് എന്ത് സാധിച്ചത്, പരിപൂർണത നേടാൻ സാധിച്ചത്. ആ ശാസ്ത്രത്തെ കുറിച്ച്, ആ ജ്ഞാനത്തെ കുറിച്ച് നിനക്ക് ഞാൻ പറഞ്ഞു തരാം. എന്തിനെ കുറിച്ചാണ് ആ ജ്ഞാനം എന്ന് പറയുന്നത്, ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ച്. ഋഷിമാർക്ക് എന്താ മനസ്സിലായത്, ഈ ഭൗതിക ലോകത്തില് കുരുങ്ങുന്നത് ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ കാരണം കൊണ്ടാണെന്ന് ആർക്ക് മനസ്സിലാക്കാൻ സാധിച്ചു, ഋഷിമാർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അങ്ങനെയാണ് അവർക്ക് പരിപൂർണതയിൽ എത്താൻ സാധിച്ചതും ആധ്യാത്മിക ലോകത്തിലേക്ക് കടക്കാൻ സാധിച്ചതും. അതാണ് ഇവിടെ ഭഗവാൻ വിശദമായിട്ട് ഇനി അർജുനനോട് പറഞ്ഞു കൊടുക്കാനായിട്ട് പോകുന്നത്. ഇതം ജ്ഞാനമുപാശ്രിത്യ മമ സാധർമ്യമാകതഃ സർഗേ പീനോപജായന്തെ പ്രലയന്തെ പ്രലയേന വ്യഥന്തി ച. ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റേതിന് സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. അങ്ങനെ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയുമില്ല, പ്രളയകാലത്ത് ആകുലചിത്തനാവുകയുമില്ല. അപ്പൊ ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിന്നു കഴിഞ്ഞാല് എന്റേതിന് സമാനമായിട്ടുള്ള അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ ആർക്ക് സാധിക്കും, ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിന്ന ഭഗവാന്റേതിന് സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാനായിട്ട് ഈ വ്യക്തികൾക്ക് സാധിക്കും. അതായത് ഈ ത്രിഗുണങ്ങളെ മറികടക്കുന്നവർക്ക്. അങ്ങനെ ഉള്ളവർക്ക് പ്രളയകാലത്ത് ആകുലചിത്തനാകുന്നില്ല, സൃഷ്ടികാലത്ത് ജന്മമെടുക്കുന്നില്ല. ഈ പ്രളയവും സൃഷ്ടിയും ഇതൊക്കെ സംഭവിക്കുന്നത് എവിടെ മാത്രമാണ്, ഈ ഭൗതിക പ്രപഞ്ചത്തിൽ മാത്രമാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എവിടെ വരണ്ട, ഈ ഭൗതിക പ്രപഞ്ചത്തിൽ വരേണ്ട ആവശ്യമില്ല. എങ്ങനെയാണെങ്കില് ഭഗവാനെ ഈ പറഞ്ഞ ഈ ത്രിഗുണങ്ങളെ മറികടക്കാൻ സാധിച്ചവർക്ക്, അങ്ങനെയുള്ളവർക്ക് ഭഗവാന്റെ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ സാധിക്കും. ഭഗവാനിന് തുല്യമായിട്ടുള്ള അതീന്ദ്രിയമായ ഭാവത്തെ പ്രാപിക്കാൻ അങ്ങനെയുള്ളവർക്ക് സാധിക്കും. അപ്പൊ അവർക്ക് സൃഷ്ടികാലത്ത് ജനിക്കുകയോ പ്രളയകാലത്ത് ആകുലചിത്തനാവേണ്ട ആവശ്യം വരുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഒരു ജ്ഞാനത്തെ കുറിച്ച്, അതായത് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ആ ത്രിഗുണങ്ങളെ മറികടന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെന്ത് വേണ്ടി വരില്ല, നമുക്ക് പ്രളയകാലത്ത് ആകുലചിത്തനാകേണ്ടതോ പിന്നെ സൃഷ്ടികാലത്ത് ജനിക്കേണ്ട ആവശ്യം വരില്ല. ഭഗവാന്റെ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാനായിട്ട് സാധിക്കുമെന്നാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറയുന്നത്. ഇനി ഭഗവാൻ പറയുന്നത്, സർവയോനീഷു കൗന്ദേയ മൂർധയാ സംഭവന്തി യഃ താസാം ബ്രഹ്മ മഹത്യോ അഹം ബീജപ്രതാപിതാം. ഹേ കുന്തിപുത്ര, നാനാരൂപേണയുള്ള ജീവിവർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഞാനാണ്. അവയുടെ ബീജപ്രദാതാവായ പിതാവും ഞാൻ തന്നെ എന്നറിയണം. അപ്പോൾ ഇവിടെ പറയുന്നത്, നാനാരൂപേണയുള്ള ജീവിവർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം കൊടുത്തത് ആരാണ്, ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഇവിടെ അവരുടെ ബീജപ്രദാതാവായിട്ടുള്ള പിതാവും ആര് തന്നെയാണ്, ഭഗവാൻ തന്നെയാണ്. അപ്പൊ എല്ലാ ജീവവർഗങ്ങൾക്കും ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം കിട്ടിയത് ഭഗവാനിലൂടെയാണ്.
ഭഗവാനാണ് ഇവരുടെ ബീജം നൽകിയ ബീജം പ്രദാനം ചെയ്ത പിതാവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയാണ്. 84 ലക്ഷം ജീവഗണങ്ങള് എല്ലാതും ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കുന്നത് എങ്ങനെ? ആരിലൂടെയാണ്? ഭഗവാനിലൂടെയാണ് എന്ന് ഭഗവാനോട് എടുത്തു പറയാണ്. ശ്രീകൃഷ്ണ ഭഗവാനാണ് ജീവസത്തകൾക്കെല്ലാം ആദി പിതാവെന്ന് ഈ ശ്ലോകം സ്പഷ്ടമാക്കുന്നുണ്ട്. ഭഗവാനാണ് എല്ലാ ജീവാത്മാക്കളുടെയും ആദി പിതാവാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. ഭൗതികവും ആത്മീയവുമായ പ്രകൃതികളുടെ സംയോഗമാണ് ജീവാത്മാക്കൾ. അപ്പൊ ജീവാത്മാക്കൾ എന്ന് പറഞ്ഞാല് ഭൗതികതയുടെയും ആത്മീയതയുടെയും കൂടെയുള്ള സംയോഗമാണ് ജീവസത്തകൾ. അങ്ങനെയുള്ള ജീവസത്തകൾ ഭൂലോകത്തിൽ മാത്രമല്ല ബ്രഹ്മാവ് വാഴുന്ന സമുന്നത ഗ്രഹത്തിൽ പോലും കാണപ്പെടുന്നു. അപ്പൊ ഈ ജീവാത്മാക്കൾ എല്ലായിടും ഉണ്ട്. ഭൂമിയിൽ മാത്രമല്ല ഉള്ളത്, ഈ ഭൗതിക ലോകത്തില് ബ്രഹ്മാവ് വാഴുന്ന ഗ്രഹം, ബ്രഹ്മലോകം മുതല് എല്ലാ ഗ്രഹങ്ങളിലും എന്തുണ്ട്? ഈ ജീവാത്മാക്കളുണ്ട്. എല്ലാ ഭൂമിയിലുണ്ട്, വെള്ളത്തിലുണ്ട്, കരയിലുണ്ട്, അഗ്നിയിലുണ്ട്, എല്ലായിടത്തും എന്തുണ്ട്? ജീവാത്മാക്കളുണ്ട്. ബ്രഹ്മലോകത്ത് മാത്രല്ല എല്ലാ ലോകത്തും, ഭൂലോകത്തും എല്ലാ ലോകത്തും എന്തുണ്ട്? ജീവാത്മാക്കളുണ്ട്. എല്ലാ ജീവാത്മാക്കളിലും ഉള്ളിൽ ആരുണ്ട്? പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്. ഭഗവാൻ എല്ലാവരും ഭഗവാന്റെ അംശമാണ്. എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്. മനുഷ്യരും മൃഗങ്ങളും പക്ഷികളും വെള്ളത്തിൽ ജീവിക്കുന്നതും ഇഴജന്തുക്കളും കരയിൽ ജീവിക്കുന്നതും എല്ലാത്തിന്റെ ഉള്ളിലും ആരുണ്ട്? പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്. ഇനി 3 ഗുണങ്ങളെ കുറിച്ച് പറയാണ് ഇവിടെ. സത്വം രജസ്തമ ഇതി ഗുണാ പ്രകൃതി സംഭവഃ നിപതന്തി മഹാബാഹോ ദേഹേ ദേഹീനമവ്യയം. ഹേ മഹാബാഹുവായ അർജുന, 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. സത്വം, രജസ്, തമസ്. ശാശ്വതനായ ജീവാത്മാവിന് പ്രകൃതി സംയോഗം ഉണ്ടാകുന്നതോടെ അത് ഈ ഗുണങ്ങളാൽ ബദ്ധനാകുന്നു. അപ്പൊ എന്താ ഇവിടെ പറയണത്? മഹാബാഹുവായ അർജുന, 3 ഗുണങ്ങൾ അടങ്ങിയതാണ് എന്ത്? ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. അതൊക്കെയാണ് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഇതാണ് 3 ഗുണങ്ങള്. അതില് ജീവാത്മാവിന് എന്ത് സംഭവിക്കുന്നു? ഈ ഭൗതിക പ്രകൃതിയുടെ സംയോഗം ഉണ്ടാകുമ്പോ അത് ഗുണങ്ങളാൽ ബദ്ധനാകാണ് ചെയ്യുന്നത്. ഭൗതിക പ്രകൃതിയിലേക്ക് കടക്കുമ്പോ ഏതെങ്കിലും ഒരു ഗുണം അതിനെ സ്വാധീനിക്കും. അതിനനുസരിച്ച് ആ ഗുണങ്ങളാൽ അത് ബന്ധിതനാകാണ് ചെയ്യുന്നത് എന്നിവിടെ ഭഗവാൻ പറയാണ്. ഇനി ഓരോ ഗുണത്തെ കുറിച്ച് പറയുന്നു. തത്ര സത്വം നിർമ്മലത്താത് പ്രകാശകമനാമയം സുഖസംഖ്യേന പെത്താതി ജ്ഞാനസംഖ്യേന ചാനക. ഹേ പുണ്യാത്മാവേ, മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകിയാൽ സത്വഗുണം പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും പ്രമോചിപ്പിക്കുന്നതുമാണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ഭക്തരാക്കപ്പെടും. അപ്പൊ ഇവിടെ പറയുന്നു, പുണ്യാത്മാവെ, മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാണ് എന്ത്? സത്വഗുണം. സത്വഗുണം രജോ ഗുണത്തിനും തമോ ഗുണത്തിനും അപേക്ഷിച്ച് എങ്ങനെയാണ്? വിശുദ്ധമായിട്ടുള്ളതാണ് സത്വഗുണം. പ്രകാശമാനമാണ്, പാപങ്ങളിൽ നിന്നും മോചനം നൽകുന്നതുമാണ്. പ്രകാശമാനമാണ്, പാപങ്ങളിൽ നിന്നും മോചനം നൽകുന്നതുമാണ് എന്ത്? സത്വഗുണം എന്ന് പറയുന്നത്. ഈ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർക്ക് എങ്ങനെയാണ്? സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും ബദ്ധരാക്കപ്പെടാണ് ചെയ്യുന്നത്. അപ്പൊ ഇവരും ബന്ധിക്കുകയാണ് ഇവിടെ. ഇവരെ ഈ ഭൗതിക ലോകത്തിൽ ബന്ധിക്കുന്നത് എന്തുകൊണ്ട്? സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും ബന്ധിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ സത്വഗുണം പ്രകാശമാനമാണ്, എല്ലാ പാപങ്ങളിൽ നിന്നും മോചനം നൽകുന്നതാണ്, സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും ബന്ധിക്കുന്നതാണ് എന്ത്? സത്വഗുണം. അപ്പൊ സത്വഗുണത്തിലുള്ളവര് പൊതുവെ എങ്ങനെയായിരിക്കും? ജ്ഞാനം ഉണ്ടെന്ന് പറയില്ല, അറിവുള്ളവരായിരിക്കും. അപ്പൊ അറിവുണ്ടാവുമ്പോ സ്വാഭാവികമായിട്ടും അവർക്ക് എന്താണ്? നല്ല അറിവുണ്ടാവും. അപ്പൊ അതിനനുസരിച്ച് അവർക്ക് ജോലി ഉണ്ടാവും. അതിനനുസരിച്ചുള്ള ഒരു സിറ്റുവേഷൻ ആയിരിക്കും. അവരുടെ സാമ്പത്തിക സ്ഥിതി നല്ലതായിരിക്കും. നമ്മുടെ സമൂഹത്തിൽ നല്ലൊരു സ്ഥാനം ഉണ്ടാവും. അപ്പൊ സ്വാഭാവികമായിട്ടും നല്ല സുഖ സൗകര്യങ്ങളൊക്കെ അവർക്ക് ഉണ്ടാവും. അപ്പൊ അവരെന്താണ്? ആ സുഖ സൗകര്യങ്ങളിലായിരിക്കും പിന്നെ അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അവര് ആ സുഖ സൗകര്യം കൊണ്ട് അവരെന്താണ്? ഈ ഭൗതിക ലോകത്ത് ബന്ധിക്കുകയാണ് ചെയ്യുന്നത്. സുഖ സൗകര്യങ്ങൾ കൊണ്ട് ബന്ധിക്കുക. അപ്പൊ നമ്മുടെ ഉള്ളിൽ അറിയാതെ നമുക്ക് എന്ത് വന്നു തുടങ്ങും? അഹങ്കാരം വന്നു തുടങ്ങും. ഞാനാണ് ഏറ്റവും ബെസ്റ്റ്, എനിക്ക് എല്ലാ കാര്യങ്ങളും കിട്ടുന്നു, ഞാൻ എല്ലാം ചെയ്യുന്നത് ശരിയാണെന്നുള്ളൊരു തോന്നൽ ആരിൽ വരാം? ഈ സത്വഗുണത്തിൽ വരും. പക്ഷെ അവരെങ്ങനെയാണ്? പക്ഷെ എന്നിരുന്നാലും മറ്റുള്ള ഗുണത്തിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അതെന്താണ്? അത് വിശുദ്ധമായിട്ടുള്ളതാണ്, പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്നതാണ്. അപ്പൊ ജ്ഞാനം കൊണ്ടും സുഖം കൊണ്ടും അവരിവിടെ ഭൗതിക ലോകത്തിൽ ബന്ധിക്കുകയാണ് എന്ത്? സത്വഗുണം. ഇനി രജോ ഗുണാണെങ്കിലോ, രജോ രാഗാത്മകം വിത്തി തൃഷ്ണ സംഘാസമുദ്ഭവം തന്നിഭത്താതി കൗന്ദേയ കർമ്മസംഘേന ദേഹിനം. അല്ലയോ കുന്തിപുത്ര, അളവറ്റ തൃഷ്ണാധിക്യത്തിൽ ഉളവാകുന്നതാണ് രജോ ഗുണം. ദേഹസ്ഥനായ ജീവന് അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു. അപ്പൊ തൃഷ്ണാധിക്യത്തിൽ നിന്നുള്ളവാകുന്നതാണ് എന്ത്? രജോ ഗുണം എന്ന് പറയുന്നത്. ദേഹസ്ഥനായ ജീവന് അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിലാണ് എന്ത് ചെയ്യുന്നത്? അത് കുടുക്കിയിടുന്നത്. അപ്പൊ
കൃഷ്ണാധിക്യത്തിൽ നിന്നുളവാകുന്നതാണ് രജോ ഗുണം. ഈ രജോ ഗുണം ഈ ജീവാത്മാവിനെ ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങൾ കൊണ്ട്, അതായത് രജോ ഗുണത്തിലുള്ളവർ എങ്ങനെയായിരിക്കും? ആഗ്രഹങ്ങളുള്ളവരായിരിക്കും. വളരെ ആഗ്രഹങ്ങളുള്ളവരാണ് എന്ത് രജോ ഗുണത്തിലുള്ളവര്. അപ്പൊ ഈ രജോ ഗുണത്തിലുള്ളവർ ആഗ്രഹങ്ങൾ ഉണ്ടാവുമ്പോൾ നമുക്ക് എന്ത് വേണം? അതിനുവേണ്ടി നമ്മൾ കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കും. നമുക്കിപ്പോ ഒരു വണ്ടി മേടിക്കണം, നമുക്ക് എന്ത് ചെയ്യും? നമുക്ക് ഭയങ്കര വിലയുള്ള നല്ല വണ്ടി മേടിക്കണം. അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ പൈസ വേണം കുറെ, അപ്പൊ അതിന് വേണ്ടിയിട്ട് കഠിന പ്രയത്നം ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ ചെയ്ത് നമുക്കത് സാധിച്ചില്ലെങ്കിൽ നമുക്ക് എന്ത് വരും? പ്രയാസം വരികയും ചെയ്യും. രജോ ഗുണത്തിന്റെ മെയിൻ ആയിട്ടുള്ള ലക്ഷണം നമുക്ക് എന്ത് പറയാം? തൃഷ്ണ. നമുക്ക് ആഗ്രഹങ്ങൾ കൂടുതലായിരിക്കും. പിന്നെ കഠിനാധ്വാനം ചെയ്യാനുള്ള ഒരു സ്വഭാവം നമ്മളിൽ ഉണ്ടാവും. ഫലോദിഷ്ട കർമ്മങ്ങൾ, അപ്പൊ ഫലം ആഗ്രഹിച്ചുകൊണ്ടായിരിക്കും നമ്മൾ കർമ്മം ചെയ്യുന്നത്. കർമ്മത്തിന്റെ ഫലം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ഭൗതിക ലോകത്തില് ഫലോദിഷ്ട കർമ്മങ്ങൾ കൊണ്ടാണ് ആര് കുടുക്കിയിടുന്നത്? ഈ രജോ ഗുണത്തിലുള്ളവരെ കുടിക്കുന്നത്. സ്ത്രീ പുരുഷന്മാര് തമ്മിലുള്ള ആസക്തിയും ഒക്കെ എന്തിൽ വരുന്നതാണ്? രജോ ഗുണത്തില് വരുന്നതാണ്. ഈ തമോ ഗുണത്തിന്റെ എങ്ങനെ പറയണത്? തമസ്തജ്ഞാനജം വിധി മോഹനം സർവദേഹിന പ്രമാദാലസ്യ നിദ്രാപി സന്നിബദ്ധാതി ഭാരത. ഭാരതപുത്ര, അജ്ഞാനജന്യമായ തമോ ഗുണമാകട്ടെ സർവശരീരങ്ങളെയും വ്യാമോഹിപ്പിക്കുന്നതാണ്. ഈ ഗുണത്തിന്റെ ഫലങ്ങളായ പ്രമാദം, അലസത, നിദ്ര എന്നിവ ബദ്ധാത്മാവിനെ കുടുക്കിയിടുന്നു. അപ്പൊ മൂന്നാമത്തെയാണ് എന്ത്? തമോ ഗുണം. തമോ ഗുണം എന്ന് പറഞ്ഞാല് അജ്ഞാനം നിറഞ്ഞതാണ് എന്ത്? തമോ ഗുണം. അപ്പൊ സത്വഗുണത്തിന്റെ നേരെ വിപരീതമാണ് എന്ത്? തമോ ഗുണം. തമോ ഗുണത്തില് സർവ്വശരീരികളെയും വ്യാമോഹിപ്പിക്കുന്നതാണ് എന്ത്? തമോ ഗുണം. ഈ ഗുണത്തിന്റെ ഫലങ്ങളായിട്ട് എന്താ പറയണത്? പ്രമാദം, അലസത, നിദ്ര. ഇവ ഈ ബദ്ധ ജീവാത്മാവിനെ ഇവിടെ കുടുക്കിയിട്ടാണ് ചെയ്യുന്നത്. പ്രമാദം, അലസത, നിദ്ര. അതിലൂടെയാണ് ബദ്ധ ജീവാത്മാവിനെ കുടുക്കിയത്. അതായത് പ്രമാദം, അലസത, നിദ്ര എന്ന് വെച്ചാൽ എന്താണ്? നമുക്ക് ഉത്സാഹമില്ലായ്മ, അലസന്മാരായിരിക്കുക, നിദ്ര, ഉറക്കമൊക്കെ എന്തിന്റെ ലക്ഷണമാണ്? തമോ ഗുണത്തിന്റെ ലക്ഷണമാണ്. നമുക്ക് ഒന്നും ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടാവില്ല, മടിയന്മാരായിരിക്കും നമ്മള്. പിന്നെന്താണ്? അജ്ഞാനികളായതുകൊണ്ട് നമുക്ക് എന്താണ്? ഒന്നിനെ കുറിച്ചും ഒരു അറിവ് ഉണ്ടാവില്ല, അറിയണം എന്ന് ആഗ്രഹം ഉണ്ടാവില്ല. അത്തരത്തിലാണ് എന്ത്? തമോ ഗുണത്തിലുള്ള ജീവാത്മാക്കളെ ഈ ഭൗതിക ലോകത്തിൽ കൊടുക്കുന്നത്. അതായത് അലസന്മാരാണ്, നിദ്ര ഒക്കെയാണ് എന്തിന്റെ ലക്ഷണം? ഈ തമോ ഗുണത്തിന്റെ ലക്ഷണം പറയുന്നത്. 3 ഗുണത്തിലുള്ളവര്. ഇതില് നമുക്ക് ഈ മീറ്റ് സ്റ്റോള്, അതായതാണ് തമോ ഗുണമായിരിക്കും. ഇവിടെ ഈ ടേബിളിന്റെ അവിടെ ഇരുന്നിട്ട് ഡ്രിങ്ക്സ് കഴിച്ചിരിക്കുന്നവര് രജോ ഗുണം. മറ്റേ മിൽക്ക്, ഫ്രഷ് വെജിറ്റബിള് സത്വഗുണത്തിലുള്ളവര്. 3 കാറ്റഗറിയിലുള്ളവരും 3 രീതിയിലാണ് അവരുടെ എല്ലാ പ്രവർത്തികളും വരുന്നത്. മനുഷ്യരിൽ മാത്രമല്ല, ഇത് പക്ഷികളിലും മൃഗങ്ങളിലും എല്ലാവരിലും എന്തുണ്ട്? ഈ ഗുണങ്ങൾ സ്വാധീനിക്കുന്നുണ്ട്. ഇപ്പൊ ഫസ്റ്റ് നമ്മൾ പിക്ചർ അരയന്നം. അരയന്നം എന്താണ്? ശുദ്ധജലത്തിൽ മാത്രം കാണുന്ന പക്ഷിയാണത്. പിന്നെ അത് കഴിക്കുന്നത് പാലാണ് അതിൽ. അപ്പൊ അതിനെന്താണ്? സാത്വികമായിട്ടുള്ള ഭക്ഷണം, സാത്വികമായിട്ടുള്ളത്. ശുദ്ധി, വൃത്തിയൊക്കെ എന്തിലുണ്ട്? സത്വഗുണത്തിന് വരുന്നത്. രണ്ടാമത്തത് തേനീച്ച. തേനീച്ച എന്താണ്? തേൻ സംഭരിച്ചു വെക്കുന്നത്. അതിൽ ആവശ്യത്തിലധികം തേൻ സംഭരിച്ചു വെക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അതിന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ നമ്മളത് കുത്തുകയും ചെയ്യും. അതാണ് എന്ത്? തേനീച്ച. തേനീച്ച രജോ ഗുണത്തിന്റെ സ്വഭാവമാണ്. തേനീച്ചയ്ക്ക് രജോ ഗുണമാണ്. കാക്കയാണെങ്കിലോ തമോ ഗുണത്തിലാണ്. വൃത്തിയില്ലാത്ത സ്ഥലത്ത് പോയിട്ട് കൊത്തി വലിക്കലൊക്കെ ചെയ്യുന്നത് എന്താണ്? തമോ ഗുണം. കാക്ക തമോ ഗുണത്തില് വരുന്നതാണ് കാക്ക. ഇനി ഓരോ ഗുണത്തിലും എങ്ങനെ ഇവിടെ സംഭവിക്കുന്നത് നമ്മൾ ബന്ധനം പറയുന്നത് ഒന്നുകൂടി പറയാണത്. സത്വം സുഖേ സംജയതി രജ കർമ്മണി ഭാരത ജ്ഞാനമാവൃത്യ തൂ തമഃ പ്രമാദേ സംജയുത്യത. അല്ലയോ ഭാരതപുത്ര, സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോൾ രജോ ഗുണം കാമ്യകർമ്മങ്ങൾ കൊണ്ടാണ് ബന്ധിക്കുന്നത്. ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണമാകട്ടെ ഉന്മാദം കൊണ്ട് ഒരാളെ ബന്ധിക്കുന്നു. അപ്പോൾ സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോ രജോ ഗുണം കാമ്യകർമ്മങ്ങൾ കൊണ്ട് ബന്ധിക്കുന്നു. തമോ ഗുണമാണെങ്കിലോ ഉന്മാദം കൊണ്ടാണ് ബന്ധിക്കുന്നത്. അതായത് സത്വഗുണം സുഖം നൽകിയിട്ട് സുഖം കൊണ്ട് നമ്മളെ ബന്ധിച്ചിടാണ് ചെയ്യുന്നത്. രജോ ഗുണാണെങ്കിലോ കാമ്യകർമ്മങ്ങൾ കൊണ്ട് നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. തമോ ഗുണമാണെങ്കിലോ ഉന്മാദം, അലസത, ഇതൊക്കെയാണ് എന്തിൽ വരുന്നത്? തമോ ഗുണത്തിൽ വരുന്നത്. അപ്പൊ തമോ ഗുണം നമ്മളെ ബന്ധിക്കുന്നത് ഉന്മാദം കൊണ്ട് അല്ലെങ്കിൽ അലസത കൊണ്ട്. അതായത് നമുക്ക് എന്തുണ്ടാവില്ല? നമുക്ക് ഒന്നും ചെയ്യാനായിട്ട് യാതൊരു താല്പര്യം ഉണ്ടാവില്ല. അതാണ് എന്ത്? തമോ ഗുണത്തില് വരുന്നത്. രജസമശ്ചാഭിഭൂയ സത്വം ഭവതി ഭാരത രജസത്വം തമശ്ചൈവ തമസത്വം രജസ്തഥാ. അല്ലയോ ഭാരത, ചിലപ്പോൾ സത്വഗുണം രജസമോ ഗുണങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് മുന്നേറും.
ചിലപ്പോൾ രജസ് സത്വ തമോ ഗുണങ്ങളെ കീഴടക്കുന്നു, മറ്റു ചിലപ്പോൾ തമസ് സത്വ രജസ്സുകളെ. ഈ വിധത്തിൽ എല്ലായ്പ്പോഴും ആധിപത്യത്തിനുള്ള മത്സരം നിലനിൽക്കുന്നു. അപ്പൊ സത്വഗുണം ചിലപ്പോൾ എന്താണ്, രജസിനെയും തമസിനെയും തോൽപ്പിച്ച് മുന്നിലേക്ക് പോകും. ചിലപ്പോ രജഗുണം തമസിനെയും സത്വത്തിനെയും തോൽപ്പിച്ച് മുന്നിലേക്ക് പോകും. ചിലപ്പോ തമോ ഗുണം ഈ രണ്ട് ഗുണങ്ങളെ തോൽപ്പിച്ച് മുന്നോട്ട്. അപ്പൊ എന്നിരുന്നാലും എന്താണ്, ഈ മൂന്ന് ഗുണങ്ങളും തമ്മിലുള്ള മത്സരം ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. ഇപ്പൊ ഏതെങ്കിലും ഒന്ന് മുന്നിലേക്ക് കയറാനായിട്ട് തമ്മില് മത്സരം നടന്നുകൊണ്ടേയിരിക്കും. ആർക്കും എന്ത് സാധിക്കും, പരിശീലനം കൊണ്ട് സത്വഗുണം വളർത്തി രജസിനെയും തമസിനെയും തോൽപ്പിക്കാനായിട്ട് സാധിക്കും. രജോ ഗുണത്തിനെ വർദ്ധിപ്പിച്ചുകൊണ്ട് സത്വത്തിനും തമസിനും തോൽപ്പിക്കാം. തമോ ഗുണത്തെ വർദ്ധിപ്പിച്ചുകൊണ്ട് മറ്റ് രണ്ട് ഗുണങ്ങളെ നശിപ്പിക്കാനും സാധിക്കും. അങ്ങനെ ഈ ഭൗതിക പ്രകൃതിക്ക് മൂന്ന് ഗുണങ്ങൾ ഉണ്ടെങ്കിലും സ്ഥിരനിശ്ചയമുള്ളവർക്ക് സത്വഗുണത്താൽ അനുഗ്രഹീതരാകാനായിട്ട് സാധിക്കും. അപ്പൊ മൂന്ന് ഗുണങ്ങൾ ഉണ്ടെങ്കിലും സ്ഥിരനിശ്ചയം ഉണ്ടെങ്കിൽ നമുക്ക് സത്വഗുണത്തിൽ നിൽക്കാം. അതിനുശേഷം നമുക്ക് എന്താണ്, അതിനേക്കാളും അതിക്രമിച്ച ആ വസുദേവ അവസ്ഥ എന്ന വിശുദ്ധ സത്വത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പൊ അതിനുശേഷം നമുക്ക് എന്ത് സാധിക്കും, വിശുദ്ധ സത്വത്തിലേക്ക് ഉയരാനായിട്ടും സാധിക്കും. അതിനേക്കാളും അതിക്രമിച്ചിട്ടുള്ള വസുദേവ അവസ്ഥ വിശുദ്ധ സത്വത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഇവിടെയാണ് ഒരാൾ എന്താവുന്നത്, ഈശ്വര ശാസ്ത്രാഭിജ്ഞനാകുന്നത്. ഒരു മനുഷ്യനിൽ ഏത് ഗുണത്തിനാണ് സ്വാധീനം എന്നത് അയാളുടെ പ്രത്യേക പ്രവൃത്തികളിൽ നിന്ന് മനസ്സിലാക്കാം. നമ്മൾ എന്ത് വേണം, നമ്മള് ആദ്യം തന്നെ സത്വഗുണത്തിലേക്ക് എത്തണം. ആ സത്വഗുണത്തിൽ നിന്ന് വിശുദ്ധ സത്വത്തിലേക്ക് ഉയരണം. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും, ഈശ്വര ശാസ്ത്രാഭിജ്ഞനാകുക, അതായത് ഭഗവാനെ കുറിച്ച് അറിയാൻ തുടങ്ങുന്നത് എപ്പോഴാണ്, വിശുദ്ധ സത്വത്തിലേക്ക് എത്തുമ്പോഴാണ്. അങ്ങനെ ഏത് ഗുണമാണ് നമ്മളെ സ്വാധീനിച്ചിരിക്കുന്നത് എന്നുള്ളത് നമ്മുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ മൂന്ന് ഗുണങ്ങള്, ആ മൂന്ന് ഗുണങ്ങളെ ഓരോന്നിനും, സത്വഗുണം നമ്മളെ എന്താണ്, ജ്ഞാനം കൊണ്ടും സുഖം കൊണ്ട് ബന്ധിച്ചിരിക്കുന്നു. രജോ ഗുണം കർമ്മങ്ങൾ കൊണ്ട്, ഫലോദിഷ്ട കർമ്മങ്ങൾ കൊണ്ട് ബന്ധിച്ചിരിക്കുന്നു. തമോ ഗുണം നമ്മളെ പ്രമാദം, അലസത, നിദ്ര ഇതിനെ കൊണ്ടാണ് ബന്ധിച്ചിരിക്കുന്നത്. ഈ മൂന്ന് ഗുണങ്ങളും ഒന്നിനൊന്നിനെ സ്വാധീനിച്ചു കൊണ്ടിരിക്കും. അതില് ഈ മൂന്ന് ഗുണത്തിനെ മറികടന്നിട്ട് നമുക്ക് എവിടേക്ക് എത്തണം, ഫസ്റ്റ് നമുക്ക് ആദ്യം സത്വഗുണത്തിലേക്ക് ഉയരാം. ആ സത്വഗുണത്തിൽ നിന്നും അതിക്രമിച്ച വസുദേവാവസ്ഥയിലേക്ക് നമുക്ക് എത്താം. അപ്പോഴാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഈ മൂന്ന് ഗുണങ്ങൾ തമ്മിലുള്ള മത്സരം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. സർവദ്വാരേഷു ദേഹേസ്മിൻ പ്രകാശ ഉപജായത്തെ ജ്ഞാനം യഥാ തഥാ വിദ്യാത് വിവൃതം സത്വമിത്യുത. 9 ദ്വാരങ്ങളാണ് ശരീരത്തിനുള്ളത്. 2 കണ്ണ്, 2 ചെവി, 2 രാസോദ്വാരങ്ങൾ, വായ്, ലിംഗം, മലദ്വാരം. ഇവയെല്ലാം സ്വാത്വികതാ ലക്ഷണങ്ങളാൽ പ്രകാശിതമാകുമ്പോൾ മനുഷ്യൻ സത്വഗുണ സമ്പന്നനാണെന്ന് മനസ്സിലാക്കാം. അത്തരക്കാർ കാര്യങ്ങളെ ശരിയായ നിലയിൽ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യും. അവർ ആന്തരികമായും ബാഹ്യമായും പരിശുദ്ധരാണ്. നവദ്വാരങ്ങളിലും പ്രവൃത്തമായ സന്തുഷ്ടിയുടെ ലക്ഷണങ്ങൾ കാണാം. ഇതാണ് സത്വഗുണത്തിന്റെ അവസ്ഥ. ഇപ്പൊ സത്വഗുണത്തിൽ എന്ന് പറഞ്ഞ 9 ദ്വാരങ്ങളാണ് ശരീരത്തിന്റെ, 9 ദ്വാരങ്ങൾ, 2 കണ്ണ്, ചെവി, നാസാദ്വാരങ്ങള്, വായ്, ലിംഗം, മലദ്വാരം. ഈ എല്ലാ ഇന്ദ്രിയങ്ങളും എങ്ങനെയാണ്, സാത്വികത ലക്ഷണങ്ങൾ പ്രകാശിതമാകുമ്പോൾ മനുഷ്യൻ എന്ത് ഉണ്ടാവും, സത്വഗുണ സമ്പന്നനാണെന്ന് പറയാം. അപ്പൊ സത്വഗുണത്തിലുള്ള ഒരു വ്യക്തി കാര്യങ്ങളെല്ലാം ശരിയായ രീതിയിൽ നോക്കി കാണുകയും ചെയ്യും, അനുഭവിക്കാനും സാധിക്കും. പിന്നെ ആന്തരികമായിട്ടും ബാഹ്യമായിട്ടും എങ്ങനെയായിരിക്കും, അവര് പരിശുദ്ധരായിരിക്കും. നവദ്വാരങ്ങളിലും പ്രവൃത്തമായ സന്തുഷ്ടിയുടെ ലക്ഷണങ്ങൾ കാണാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാ ഇതിലും എങ്ങനെയായിരിക്കും, സന്തുഷ്ടി ഉണ്ടാകും. കാരണം ശരിയായ രീതിയിൽ ഓരോ കാര്യങ്ങൾ നോക്കി കാണാനും അനുഭവിക്കാൻ സാധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ എന്തുണ്ടാവും, സന്തുഷ്ടി ഉണ്ടാവും. അതാണ് എന്ത്, സ്വാത്വികമായിട്ടുള്ള അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ എല്ലാറ്റിനും ശരിയായ രീതിയിൽ, നല്ല രീതിയിൽ നോക്കി കാണാൻ സാധിക്കുന്നവരാണ് ആര്, സ്വാത്വിക സ്വഭാവത്തിലുള്ളവര്. ശാന്ത സ്വഭാവരായിരിക്കും. അവർക്ക് അത്യാവശ്യം എന്തുണ്ടാവും, ക്ഷമയും കാര്യങ്ങളൊക്കെ ആരിലുണ്ടാവും, സത്വഗുണത്തിലുള്ളവരില് ഉണ്ടാകും. ലോഭ പ്രവൃത്തിരാരംഭ കർമ്മണ മശമസ്പൃഹ ലോഭ പ്രവൃത്തിരാരംഭ കർമ്മണ മശമസ്പൃഹ രജസ്യേതാനി ജായന്തേ വിവൃദ്ധേ ഭരതർഷഭ. ഹേ ഭരതശ്രേഷ്ഠ, രജോ ഗുണം വർദ്ധിക്കുമ്പോൾ അതിയായ ആസക്തി, ഫലോദിഷ്ടമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നു. ഇപ്പൊ രജോ ഗുണമാണ് നമ്മളിൽ വർദ്ധിക്കുന്നതെങ്കിലോ നമുക്ക് ഭയങ്കര ആസക്തിയായിരിക്കും. മറ്റുള്ള കാര്യങ്ങളോട് നമുക്ക് ആസക്തി കൂടുതലായിരിക്കും. ഫലോദിഷ്ട പ്രവർത്തനങ്ങൾ, ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നുണ്ടാവും. കഠിനമായ പ്രയത്നങ്ങൾ, നമ്മള് അതിനു വേണ്ടിയിട്ട് കഠിന പ്രയത്നം ചെയ്തുകൊണ്ടിരിക്കും. അടക്കാനാവാത്ത ആഗ്രഹം, പിന്നെ മോഹാവേശം, ഇതൊക്കെ എന്തിന്റെ ലക്ഷണങ്ങളാണ്, ഈ
രജോ ഗുണത്തിന്റെ ലക്ഷണങ്ങളാണ്. അപ്പൊ രജോ ഗുണം വർദ്ധിച്ചു വരുമ്പോ ആസക്തി ഉണ്ടാവും, ഫലോദിഷ്ടമായ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും, കഠിനമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. നമ്മൾ ആ ആഗ്രഹം നടത്താൻ വേണ്ടിയിട്ട് നമ്മൾ എത്ര വേണമെങ്കിലും കഷ്ടപ്പെടാനായിട്ട് നമുക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. നമ്മൾ ആഗ്രഹങ്ങൾ അടക്കാനാവാത്ത ആഗ്രഹങ്ങളായിരിക്കും. മോഹാവേശം, നമുക്ക് ഓരോന്നിനോടും നമുക്ക് ആഗ്രഹങ്ങളും ആവേശവും കൂടുതലായിരിക്കും. ഇതൊക്കെ എന്തിന്റെ ലക്ഷണമാണ്? രജോ ഗുണത്തിന്റെ ലക്ഷണമാണ്. കുറെ വേണം, എത്ര ഉണ്ടെങ്കിലും ഇനിയും ഉണ്ടാക്കി വെക്കണം എന്നായിരിക്കും ആരുടെ ചിന്ത? ഈ രജോ ഗുണത്തിൽ ഉണ്ടാവുമ്പോ നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്രകാശോ പ്രവൃത്തിശ്ച പ്രമാദോ മോഹ ഏവച താമസേ താനി ജായന്തേ വിവൃദ്ധേ കുരുനന്ദന. തമോ ഗുണമാണ് നമ്മളിൽ വളരുന്നതെങ്കിലോ തേജസ്സില്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം എന്നിവ പ്രകടമാകുന്നു. ഇപ്പൊ തമോ ഗുണമാണ് നമ്മളിൽ വളരുന്നതെങ്കിൽ നമുക്ക് എങ്ങനെയായിരിക്കും? ഒന്ന്, നമുക്കൊരു തേജസ് ഉണ്ടാവില്ല, ഒരു ഐശ്വര്യ ഉത്സാർ ഉണ്ടാവില്ല, നമുക്കൊരു ഉന്മേഷം ഉണ്ടാവില്ല. അകർമ്മണ്യത, കർമ്മം ചെയ്യാൻ നമുക്ക് യാതൊരു താല്പര്യം ഉണ്ടാവില്ല. നല്ല ആരോഗ്യം ഉണ്ടാവും, പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ ഇഷ്ടം ഉണ്ടാവില്ല? പ്രവർത്തികൾ ചെയ്യാനായിട്ട് യാതൊരു ഇഷ്ടം ഉണ്ടാവില്ല. പ്രമാദം, അലസത. എന്നൊക്കെ പറഞ്ഞ എന്താണ്? നമുക്ക് ഒന്നിനോടും ഒരു താല്പര്യം ഇല്ലാതെ നമ്മളിങ്ങനെ ചടഞ്ഞുകൂടിയിരിക്കാന്ന് പറയില്ല, അങ്ങനെയായിരിക്കും. പിന്നെ വ്യാമോഹം, തെറ്റെന്താണോ ശരിയാണോ എന്താണെന്നോ അറിയില്ല. കാരണം എന്താണ്? അജ്ഞാനികളാണ്, ജ്ഞാനം നേടിയിട്ടില്ലാത്തവരാണ്. അപ്പൊ അതുകൊണ്ട് അവർക്കൊന്നും അറിയാൻ സാധിക്കില്ല. ഇതൊക്കെ ആരിൽ പ്രകടമാകുന്നതാണ്? തമോ ഗുണത്തിലുള്ളവരില് പ്രകടമാകുന്നതാണ്. ഇനി മരിക്കുന്ന സമയത്ത്, മരണശേഷം സ്വാത്വികര് മരണ സമയത്ത് അവർക്ക് എവിടേക്ക് പോകാൻ സാധിക്കും? ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിലെത്തും. സാത്വികര് മരണപ്പെടുമ്പോ അവർക്ക് ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് വീരാനായിട്ട് സാധിക്കും. രജോ ഗുണത്തോടെയാണ് നമ്മൾ മരിക്കുന്നതെങ്കിലോ ഫലമുദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നവർക്കിടയിൽ ജന്മമെടുക്കും. രജോ ഗുണത്തോടെ നമ്മൾ മരിച്ചു കഴിഞ്ഞാല് ഫലമുദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നവർക്കിടയിലായിരിക്കും ജന്മമെടുക്കുക. തമോ ഗുണത്തോടെയാണ് നമ്മൾ മരിക്കുന്നതെങ്കിൽ മൃഗങ്ങളായിട്ട് പിറക്കും. അപ്പൊ സാത്വികരാണ് മരണപ്പെടുമെങ്കിൽ നമുക്ക് ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് പോകാൻ സാധിക്കും. രജോ ഗുണത്തോടെയാണ് നമ്മൾ മരിക്കുന്നതെങ്കിൽ നമുക്ക് എവിടേക്ക് പോകാൻ പറ്റും? ഈ ഭൂമിയിൽ വന്നിട്ട് ജന്മം എടുക്കും. ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നവർ എവിടെയുള്ളത്? ഭൂമിയിൽ വന്നിട്ട്. അപ്പൊ ഭൂമിയിൽ വന്ന് ജന്മം എടുക്കുന്നവരൊക്കെ എങ്ങനെയുള്ളവരാണ്? രജോ ഗുണത്തോടെ മരിക്കുന്നവരാണ്. രജോ ഗുണത്തോടെ മരിച്ചവരാണ് ഈ ഭൂമിയിൽ വന്നിട്ട് ജന്മം എടുക്കുന്നത്. പിന്നെ തമോ ഗുണത്തോടെയാണ് മരിക്കുന്നതെങ്കിലോ മൃഗങ്ങളായിട്ടായിരിക്കും ജന്മം എടുക്കുന്നത്. തമോ ഗുണത്തോടെ മരിച്ച മൃഗങ്ങളായിട്ട് ജന്മം എടുക്കേണ്ടതായിട്ട് വരും. അപ്പൊ 3 ഗുണത്തിലുള്ളവർ മരണശേഷം അവർക്ക് എവിടേക്കാണ് പോകേണ്ടി വരുന്നത്, എന്താണ് സംഭവിക്കുന്നുള്ളത് നമ്മളിവിടെ കാണാണ്. സ്വാത്വികരാണെങ്കിൽ ഋഷിവര്യന്മാരുടെ ലോകത്തിലേക്ക് പോകും. രജോ ഗുണത്തോടെയാണ് മരിക്കുന്നതെങ്കിൽ ഫലമുദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നവർക്കിടയിൽ ജനിക്കും, അതായത് ഭൂമിയിൽ ജനിക്കും. തമോ ഗുണത്തോടെയാണെങ്കിൽ മൃഗങ്ങളായിട്ടായിരിക്കും പിറക്കേണ്ടി വരുന്നത്. സത്കർമ്മത്തിന്റെ ഫലം വിശുദ്ധമാണ്, അത് സാത്വിക ഗുണത്തിലാണെന്ന് പറയപ്പെടുന്നു. രജോ ഗുണത്തിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം ദുഃഖമാകുന്നു. തമോ ഗുണത്തിലെ പ്രവർത്തനങ്ങളുടെ ഫലം മൗഢ്യവും അജ്ഞാനവും നിറഞ്ഞതാണ്. അപ്പൊ സത്കർമ്മത്തിന്റെ ഫലം എങ്ങനെയാണ്? വിശുദ്ധമായിട്ടുള്ളതാണ് സത്കർമ്മത്തിന്റെ ഫലം. അത് സാത്വിക ഗുണത്തിലാണെന്ന് പറയാം. അതായത് സത്വഗുണത്തില് സ്വാഭാവികമായിട്ട് എന്താണ്? ജ്ഞാനികളാണ് സാത്വികത്തിലുള്ളവര്. അപ്പൊ അവര് ചെയ്യുന്ന പ്രവർത്തികളും എന്താണ്? ആ ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന രീതിയിലായിരിക്കും അവരുടെ പ്രവർത്തികളും നടക്കുന്നത്. അതുകൊണ്ട് അവര് ചെയ്യുന്നത് വിശുദ്ധമായ പ്രവർത്തികളായിരിക്കും അവർ ചെയ്യുന്നുണ്ടാവാം. രജോ ഗുണത്തിലുള്ളവരാണെങ്കിലോ അവരുടെ ആഗ്രഹങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്യുന്നവരാണ് ആര്? രജോ ഗുണത്തിലുള്ളവര്. അതുകൊണ്ട് അവരുടെ ആഗ്രഹം നടന്നില്ലെങ്കിൽ അവർക്ക് എന്ത് വരും? അവിടെ ദുഃഖം വരും. അവരുടെ പ്രവൃത്തിയുടെ ഫലം എങ്ങനെയായിരിക്കും? ദുഃഖമായിരിക്കും ഫലം. തമോ ഗുണത്തിലുള്ളവരാണെങ്കിലോ തമോ ഗുണത്തിലുള്ളവര് അവരെ അജ്ഞാനികളാണ്. അവര് ചെയ്യുന്നത് കൊണ്ട് അവർക്കും ഒരു പ്രയോജനം ഉണ്ടാവില്ല, മറ്റുള്ളവർക്കും ഒരു പ്രയോജനം ഉണ്ടാവില്ല. മൗഢ്യവും അജ്ഞാനവും ആയിരിക്കും ആരുടെ? തമോ ഗുണത്തിലുള്ള. അവര് ചെയ്യുന്നതുകൊണ്ട് അവർക്കും ഗുണം ഉണ്ടാവില്ല, മറ്റുള്ളവർക്കും ഗുണം ഉണ്ടാവില്ല. അത്തരത്തിലായിരിക്കും ആരുടെ പ്രവർത്തികള്? തമോ ഗുണത്തിലുള്ളവരുടെ വരുന്നത്. ഊർധം ഗച്ഛന്തി സത്വസ്ഥ മധ്യേ തിഷ്ഠന്തി രാജസ ജഗന്യാ ഗുണവൃത്തിസ്ഥ അധോ ഗച്ഛന്തി താമസഃ. സാത്വിക സ്വഭാവികൾ ക്രമേണ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് ഉയരുന്നു. രാജസ പ്രകൃതിയിലുള്ളവർ ഭൂലോകങ്ങളിൽ ജീവിക്കുകയും നീചമായ തമോ ഗുണത്തിന് അടിമപ്പെട്ടവർ നരകങ്ങളിൽ നിബന്ധിക്കുകയും ചെയ്യുന്നു. അപ്പൊ സാത്വിക സ്വഭാവികൾ എങ്ങനെയാണ്? ഉത്കൃഷ്ട ലോകങ്ങളിലേക്കായിരിക്കും ഉയരുന്നത്. സാത്വിക സ്വഭാവികളെ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് പോകും. രാജസ പ്രകൃതിയിലുള്ളവര് ഭൂലോകങ്ങളിൽ ജീവിക്കും. തമോ ഗുണത്തിലുള്ളവരെവിടെയാണ്? നരകങ്ങളിൽ പോയിട്ട് നിബന്ധിക്കും എന്നാ പറയുന്നത്. അപ്പൊ സാത്വിക സ്വഭാവികള് ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് ഉയരും. രാജസ പ്രകൃതിയിലുള്ളവര് എവിടെയാണ് വന്ന് ജന്മം എടുക്കുന്നത്?
ഭൂലോകത്ത് ഭൂമിയിൽ വന്ന് ജന്മമെടുത്ത് ജീവിക്കും. നീചമായ തമോ ഗുണത്തിന് അടിമപ്പെട്ടവരാണെങ്കിലോ നരകങ്ങളിൽ പോയിട്ടാണ് നിപതിക്കുന്നത്. അതായത് തമോ ഗുണത്തിലുള്ളവര് മൃഗങ്ങളായിട്ടൊക്കെ ആയിരിക്കും ജന്മം എടുക്കണമെന്ന് പറഞ്ഞില്ല, അവര് നരകങ്ങളിൽ പോയിട്ട് നിപതിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ 3 ഗുണത്തിലുള്ളവരും എങ്ങനെയാണ് ജീവിക്കുന്നത്, എവിടെയാണ് ജന്മം എടുക്കുന്നതാണ് ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ നമുക്ക് എന്താ വേണ്ടത്? ഈ 3 ഗുണങ്ങളെ മറികടക്കാൻ, ശരീര സംബന്ധികളായ ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചാൽ ശരീരസ്ഥനായ ജീവന് ജനന മരണം വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായി ഈ ജീവിതത്തിൽ തന്നെ അമൃത ആസ്വദിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് എന്ത് വേണം? ഈ 3 ഗുണങ്ങളെ നമുക്ക് അതിക്രമിക്കാനായിട്ട് മറികടക്കാനായിട്ട് സാധിക്കണം. അങ്ങനെയാണെങ്കിൽ ആ ജീവാത്മാവിന് ഈ ജീവൻ എന്താണ് സാധിക്കും? ജനന മരണ വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായി ഈ ജീവിതത്തിൽ തന്നെ അമൃത ആസ്വദിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ശരീര സംബന്ധികളായിട്ടുള്ള ഈ 3 ഗുണങ്ങളെ അതിക്രമിക്കാനായിട്ട് സാധിക്കണം. നമുക്ക് 3 ഗുണങ്ങളെ അതിക്രമിച്ചാലാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ജന്മ മൃത്യു ജരാവ്യാധി ഈ പറഞ്ഞ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായിട്ട് അമൃതം ആസ്വദിക്കാനായിട്ട് സാധിക്കാന്നാ പറഞ്ഞത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ 3 ഗുണങ്ങളെ നമുക്ക് മറികടക്കണം. അപ്പൊ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്, അടുത്ത ചോദ്യം അതാണ്, എങ്ങനെയാണ് ഈ ഗുണങ്ങളെ മറികടക്കാനായിട്ട് സാധിക്കുന്നത്? ആ മറികടന്ന വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തായിരിക്കും? ആ വ്യക്തിയുടെ പെരുമാറ്റം എങ്ങനെയായിരിക്കും എന്നാണ് അർജുനന് ഭഗവാനോട് ചോദിക്കുന്നത്. കാരണം ഇവിടെ എന്ത് മനസ്സിലായി നമുക്ക്? ഈ 3 ഗുണങ്ങളെ മറികടന്നാലാണ് നമുക്ക് രക്ഷയുള്ളൂന്ന് മനസ്സിലായി. അപ്പൊ അർജുനന്റെ അടുത്ത ചോദ്യം അതാണ്, ഈ 3 ഗുണങ്ങളെ എങ്ങനെ മറികടക്കാൻ സാധിക്കും? മറികടന്ന വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്താണ്? ആ വ്യക്തിയുടെ പെരുമാറ്റം എന്താണെന്നാണ് ഇവിടെ അടുത്ത് ചോദിക്കുന്നത്? അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ അതിന് പറയുന്ന ഉത്തരാണ് ഈ പറയുന്നത്. ആദ്യം പറയുന്നത് ഈ വ്യക്തിയുടെ ലക്ഷണങ്ങളും പിന്നെ ആ വ്യക്തിയുടെ പെരുമാറ്റവും എന്താണെന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. എന്താ ഭഗവാൻ പറയുന്നത്? പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ലയോ? അവയുടെ അസാന്നിധ്യത്തിൽ അത് വേണമെന്ന ആഗ്രഹം ഉണ്ടാകുന്നില്ലയോ? പ്രകൃതി ഗുണങ്ങൾ ഉളവാകുന്ന പ്രതികരണങ്ങളിൽ ആര് പ്രക്ഷുബ്ധനാകാതിരിക്കുന്നുവോ? പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരതങ്ങളായിരിക്കുന്നതെന്ന് മനസ്സിലാക്കി ഉദാസീനനും അവയ്ക്ക് അതീതനുമായിരിക്കുന്നുവോ? ആത്മനിഷ്ഠനായി സുഖദുഃഖങ്ങളെ തുല്യനിലയിൽ കാണുന്നുവോ? ആരുടെ ദൃഷ്ടിയിൽ മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തമല്ലയോ? ആർക്ക് പ്രിയമായോ അപ്രിയമായോ യാതൊന്നുമില്ലയോ? അങ്ങനെയുള്ള വ്യക്തിയാണ് ആര്? ഈ ത്രിഗുണങ്ങളെ മറികടന്ന വ്യക്തി. അപ്പൊ പ്രകാശം ഉണ്ടെങ്കിലും എന്തെങ്കിലും കാര്യത്തിനോട് ആസക്തി ഉണ്ടെങ്കിലും വ്യാമോഹം ഉണ്ടെങ്കിലും ഇതിന്റെയൊക്കെ സാന്നിധ്യത്തില് വെറുപ്പില്ല, അതില്ലെങ്കിൽ അത് വേണമെന്ന ആഗ്രഹവും ഇല്ല. നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ നല്ലത്, ഇല്ലെങ്കിൽ അത് ഉണ്ടാവണമെന്നും ആഗ്രഹവും ഇല്ല. അങ്ങനത്തെ ഒരു അവസ്ഥ. പിന്നെ പ്രകൃതി ഗുണങ്ങളാണ് പ്രകൃതി ഗുണങ്ങളിൽ നിന്നുളവാകുന്ന പ്രതികരണങ്ങളിൽ ആര് പ്രക്ഷുബ്ധനാവാതിരിക്കുക. അപ്പൊ പ്രകൃതി ഗുണങ്ങൾ നമുക്കറിയാം, ഈ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങള് പ്രതികരണങ്ങളിൽ നിന്ന് പ്രക്ഷുബ്ധനാവാതിരിക്കുക. നമുക്ക് മനസ്സിലാക്കാം, നമുക്ക് എല്ലാത്തിനും കാരണം ആരാണ്? ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? അതിനൊന്നും പ്രക്ഷുബ്ധനാകുന്നില്ല, നമുക്കൊരു ചിന്തയില്ല. കാരണം പ്രകൃതിയുടെ ഗുണങ്ങളാണ് ഇതെല്ലാം കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത് നമ്മൾ മനസ്സിലാക്കാം. പിന്നെ പ്രവൃത്തി ഗുണങ്ങളാണെന്ന് പ്രവർത്തന നിരതകളായിരിക്കുന്നതെന്ന് മനസ്സിലാക്കി ഉദാസീനനും അവയ്ക്ക് അതീതനുമായിരിക്കുക. നമ്മൾ എല്ലാ കാര്യങ്ങളും പ്രവർത്തനങ്ങൾക്കും കാരണം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണെന്ന് മനസ്സിലാക്കിയിട്ട് ഉദാസീനനായിരിക്കുക. ഒന്നിനോടും എന്തില്ല, നമുക്ക് ഒരേപോലെ എല്ലാത്തും എന്താണ് പറയാ, ഉദാസീനനായിട്ടിരിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല. നമ്മള് നോർമൽ എന്ന് പറയാൻ പറ്റില്ല. എന്ന് പറയും ഉദാസീനനാകാന്ന് പറഞ്ഞാല് ഒന്നിനും പ്രതികരിക്കാതെ നമുക്ക് ത്രിഗുണങ്ങളാണ് എല്ലാത്തിനും കാരണമെന്ന് മനസ്സിലാക്കി ഒന്നിനോട് നമ്മൾ എന്ത് ചെയ്യില്ല, യാതൊരുവിധ പ്രതികരണങ്ങളും ഇല്ലാതെ അല്ലെങ്കിൽ അവയ്ക്ക് അതീതനായിട്ടിരിക്കുക. പിന്നെ ആത്മാനിഷ്ഠനായിട്ട് സുഖദുഃഖങ്ങളെ തുല്യനിലയിൽ കാണാൻ സാധിക്കുക. സുഖം വന്നാലും ദുഃഖം വന്നാലും തുല്യനിലയിൽ കാണാൻ, മൺകട്ട കല്ല് പൊന്നും ഇതൊക്കെ എന്താണ് ഒരേപോലെ കാണാൻ സാധിക്കുക. പിന്നെ ആർക്കാണ് പ്രിയമായിട്ടും അപ്രിയമായിട്ടും യാതൊന്നുമില്ല, അതായത് എല്ലാത്തിനും ഒരേപോലെ ഇത് നല്ലതെന്ന് ചിന്തിക്കാനില്ല, ഇത് ചീത്താന്നില്ല, ഇതെനിക്ക് ഇഷ്ടം ഇതെനിക്ക് അനിഷ്ടം, അങ്ങനെ ഒന്നും ചിന്തിക്കുന്നില്ല. അങ്ങനത്തെ ഒരു വ്യക്തിയാണ് ആര്? ഈ ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തി എന്ന് പറയുന്നത്. ആ വ്യക്തിയുടെ പെരുമാറ്റം എങ്ങനെയാ പറയണത്? ധീരനായിരിക്കും ആ വ്യക്തി. മറ്റുള്ളവർ നിന്ദിച്ചാലും സ്തുതിച്ചാലും മാനിച്ചാലും അപമാനിച്ചാലും സമചിത്തനായിരിക്കും. ശത്രുക്കളോടും മിത്രങ്ങളോടും യാതൊരു ഭേദവും ഉണ്ടാവില്ല. നിരുദ്യമനായിരിക്കും. അതായത് തനിക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നുണ്ടാവില്ല. ചെയ്യുന്നതെല്ലാം ആർക്ക് വേണ്ടി മാത്രമായിരിക്കും? ഭഗവാന് വേണ്ടി മാത്രമായിരിക്കും ചെയ്യുന്നത്. അങ്ങനെ വ്യക്തിയാണ് ആര്? ഗുണങ്ങൾക്ക് അതീതനായ വ്യക്തി. ആ വ്യക്തിയുടെ പെരുമാറ്റമാണ് നമ്മൾ ഈ പറഞ്ഞത്. ആ വ്യക്തി ഗുണങ്ങൾക്ക് അതീതനായ വ്യക്തിയായിരിക്കും എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നത്.
മാം ചയോ വ്യഭിചാരേണ ഭക്തി യോഗേന സേവത്തെ സാഗുണാൻ സമതീതേതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ഏതു പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. മൂന്നാമത്തെ ചോദ്യം, ഇതിനെങ്ങനെ മറികടക്കാൻ സാധിക്കും? അപ്പൊ ഭഗവാനോട് എന്താ പറയണത്? ഏത് പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക്, നമുക്ക് എങ്ങനത്തെ ഒക്കെ സാഹചര്യങ്ങൾ വന്നാലും നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഒട്ടും വീഴ്ച വരുത്താതെ നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് പരമപദത്തിലെത്താനായിട്ട് സാധിക്കും. അപ്പൊ എങ്ങനത്തെ ഒക്കെ സാഹചര്യങ്ങൾ വന്നാലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടാം. അങ്ങനെ ചെയ്യുന്നവർക്ക് വേഗത്തിൽ തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ചുകൊണ്ട് ബ്രഹ്മപദത്തിൽ ഉയരാനായിട്ട് സാധിക്കുമെന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അല്ലെങ്കിൽ ലാസ്റ്റ് ഒരു കഥയാണ് പറഞ്ഞത്. രത്നാകരൻ എന്ന് പറഞ്ഞൊരു കാട്ടാളന്റെ കഥയാണ്. രത്നാകരൻ എന്ന് പറഞ്ഞത് ഒരു കാട്ടാളനാണ്. സ്വാഭാവികമായിട്ടും ഏത് ഗുണാണ്? തമോ ഗുണത്തിലായിരിക്കും വരുന്നുണ്ടാവും അല്ലെ. അപ്പൊ തമോ ഗുണത്തിലാണ്. അപ്പൊ അയാളുടെ ജോലി എന്ന് വെച്ച് കഴിഞ്ഞാല് പക്ഷികളെ മൃഗങ്ങളൊക്കെ വേട്ടയാടി പിടിക്കുക, അതിനൊക്കെ കൊല്ലുക, പിന്നെ അതുപോലെ തന്നെ കാട്ടിലൂടെ പോകുന്നവരുടെ സ്വത്ത് കൊള്ളയടിക്കുക. ഇതൊക്കെയാണ് ചെയ്തുകൊണ്ട് പോകുന്നത്. അങ്ങനെ ഒരു ദിവസം അത് ചെയ്യാനായിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുമ്പോഴാണ് നാരദ മഹർഷി വരുന്നത്. അപ്പൊ നാരദ മഹർഷിയുടെ കയ്യിൽ ഒന്നുമില്ല. അപ്പൊ നാരദ മഹർഷിയോട് സ്വത്തും പണം ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ ഇല്ല. അപ്പൊ അദ്ദേഹം ചോദിക്കും തിരിച്ച്, നീ എന്തിനാ അതൊക്കെ ചെയ്യണമെന്ന് ചോദിക്കും. അപ്പൊ പറയും, എന്റെ ഭാര്യയെ മക്കളെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യണമെന്ന്. അപ്പൊ ചോദിക്കും, നീ ചെയ്യുന്നതിന്റെ ഫലം അവര് അനുഭവിക്കുമോ എന്ന് ചോദിക്കും. അപ്പൊ പറയും, ആ പപ്പ ചോദിച്ചിട്ട് വരാൻ പറയും. അങ്ങനെ ചെന്ന് ചോദിക്കുമ്പോ ഭാര്യ പറയും, ഞാൻ എന്തിനാ അതൊക്കെ അനുഭവിക്കണേ, നിങ്ങളല്ല ഇതെല്ലാം ചെയ്യണെന്ന് പറയും. അങ്ങനെ തിരിച്ചു വന്നിട്ട് പറയാണ്, എനിക്ക് മനസ്സിലായി, ഞാൻ ചെയ്യുന്നതിന്റെ ഫലം ഞാൻ മാത്രമേ അനുഭവിക്കേണ്ടാവുള്ളൂ, ആരും ഉണ്ടാവില്ല, എനിക്ക് ഇതിന്ന് രക്ഷപ്പെടണം എന്ന് പറയും, സഹായിക്കാനായിട്ട് പറയും. അപ്പൊ അങ്ങനെ നാരദ മഹർഷി പറയാണ്, നീ ഒരു കാര്യം ചെയ്യൂ, ഭഗവാന്റെ നാമം ജപിക്കാൻ പറയും. പക്ഷെ അദ്ദേഹത്തിന് എന്ത് സാധിക്കില്ല? നാമം ജപിക്കാൻ സാധിക്കില്ല. കാരണം ഭഗവാന്റെ കാരുണ്യം ഇല്ലാതെ ഒരാൾക്കും എന്ത് പറ്റില്ല? ഭഗവാന്റെ നാമം ജപിക്കാൻ പറ്റില്ല. എങ്ങനെ നമ്മൾ ശ്രമിച്ചാലും ഭഗവാന്റെ നാമം ജപിക്കാൻ നമുക്ക് സാധിക്കില്ല. അപ്പോ അദ്ദേഹം പറയും, നീ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വാക്ക് ഏതാന്ന് ചോദിക്കും. അപ്പൊ പറയും, മര എന്നാ പറയാ. കാരണം ഈ പക്ഷികളൊക്കെ കൊല്ലുമ്പോ അവര് ജീവൻ പോയിട്ട് പെടയുന്ന സമയത്ത് ഇയാള് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി മര എന്ന് പറയും, കൊന്നു എന്നുള്ള രീതിയിൽ. അപ്പൊ പറയും, നീ അത് പറഞ്ഞോളൂ, പക്ഷെ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ഭഗവാനെ മനസ്സിൽ വിചാരിച്ചിട്ടായിരിക്കണം ഇത് പറയേണ്ടതെന്ന് പറയും. ഞാൻ പോയിട്ട് തിരിച്ചു വരുന്നവരെ നീ അത് പറഞ്ഞുകൊണ്ട് നിൽക്കാൻ പറയും. അങ്ങനെ മഹർഷി പോയി, ഇയാളത് ചെയ്യാൻ തുടങ്ങി. പിന്നെ കുറെ വർഷങ്ങൾ കഴിഞ്ഞിട്ട് മഹർഷി തിരിച്ചു വരാണ്. തിരിച്ചു വരുമ്പോ ദൂരേന്ന് തന്നെ നല്ലൊരു പ്രകാശവും പിന്നെ ഭഗവാന്റെ നാമം അതും കേട്ടുകൊണ്ടാണ് ആര് വരുന്നത്? നാരദ മഹർഷി വരുന്നത്. അപ്പൊ വരുമ്പോ നാരദ മഹർഷിക്ക് മനസ്സിലാവും താൻ അന്ന് പറഞ്ഞു നിർത്തിപ്പോയ വ്യക്തിയാണ് ചിതൽപുറ്റായി. അവിടെ ഫുള്ള് ചിതൽപുറ്റായിട്ട് ആ പുറ്റിന്റെ ഉള്ളിലാണ് ആര്? ഈ രത്നാകരൻ ഇപ്പൊ നിൽക്കുന്നത്. അങ്ങനെ അതിൽ നിന്നും അദ്ദേഹത്തെ മാറ്റി അദ്ദേഹമാണ് പിന്നീട് ആരായിട്ട് മാറുന്നത്? വാൽമീകി മഹർഷിയായിട്ട് മാറുന്നത് രാമായണം രചിച്ചത്. അപ്പൊ നമ്മൾ ഭഗവാന്റെ കാരുണ്യം കൊണ്ടും നമ്മുടെ പരിശ്രമം കൊണ്ട് നമുക്ക് എന്തിലേക്ക് എത്താൻ സാധിക്കും? നമുക്ക് ഈ തമോ ഗുണത്തിൽ ഉണ്ടായിരുന്ന വ്യക്തിയാണ് എവിടേക്ക് എത്തിയത്? വിശുദ്ധ സത്വത്തിലേക്ക് വരുന്നത് അല്ലെ, രാമായണം രചിക്കാനായിട്ട് സാധിച്ചത്. അപ്പൊ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് എല്ലാവർക്കും എന്ത് സാധിക്കും? തമോ ഗുണത്തിൽ നിന്ന് മാറാനായിട്ട് നമുക്ക് എല്ലാവർക്കും സാധിക്കും. നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുക. ഒരു തരത്തിലും നമ്മൾ എത്ര സാഹചര്യം വന്നാലും നമ്മൾ എന്ത് ചെയ്യാതിരിക്കുക? വീഴ്ചയില്ലാതെ. ഭഗവാൻ പറഞ്ഞതാണല്ലോ, നാം ചെയ്യോ വ്യഭിചാരേണ ഭക്തി യോഗേന സേവത്താന്ന് പറഞ്ഞല്ലേ. നമ്മള് ഭക്തി ഇത് ചെയ്യുന്നതിന് ഒരിക്കലും വീഴ്ച വരുത്താതിരിക്കുക. ഏത് സാഹചര്യത്തിൽ നമ്മൾ പിഴയ്ക്കാതെ ഭക്തിയുടെ സേവനം ചെയ്തു പോകാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? ഈ ത്രിഗുണങ്ങളെ മറികടക്കാൻ സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. ഹരേ കൃഷ്ണ. നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ എന്താണ്? പിതാവ് ആരാണെന്ന് ഏത് ശ്ലോകാണ്? നാലാമത്തെ ശ്ലോകം അല്ലെ. നാലാമത്തെ ശ്ലോകം. എത്ര തരം ജീവാത്മാക്കളുണ്ട്? 84 ലക്ഷം. ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങൾ ഏതൊക്കെയാണ്? തേനീച്ച ഏത് ഗുണത്തിലാ വരുന്നത്? രജോഗുണം. സത്വഗുണത്തിന്റെ സ്വഭാവം എങ്ങനെയാ പറഞ്ഞത്? ഫലം സുഖം നൽകി ബന്ധിക്കുന്നു. സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും രണ്ടെണ്ണം പറഞ്ഞു. സുഖം ജ്ഞാനമാണ് ഏറ്റവും മെയിൻ ആയിട്ട്. ജ്ഞാനം കൊണ്ടും സുഖം കൊണ്ടും ബന്ധിക്കും. പിന്നെ എങ്ങനെയുള്ളതാന്ന് പറഞ്ഞു? നമുക്ക്
പാപങ്ങളിൽ നിന്ന് മോചനം നൽകുന്നതാണ്. പിന്നെന്താ പറഞ്ഞ? പാപങ്ങളിൽ മോചനം നൽകുന്നതാണ്. ഉത്കൃഷ്ടം. വേറെ ഉണ്ടായിരുന്നു. സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും ബന്ധിക്കുന്നു. പിന്നെ കാര്യങ്ങളെ ശരിയായ രീതിയിൽ നോക്കി കാണാനുള്ള കഴിവ് ആർക്കുണ്ടാവും? ഈ സത്വഗുണത്തിലുള്ളവർക്ക് ഉണ്ടാവും. ശരിയായ രീതിയിൽ എല്ലാത്തിനെയും കാണാനുള്ള ഒരു കഴിവും ഈ സത്വഗുണത്തിലുള്ളവർക്ക് ഉണ്ടാവും. 26ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറഞ്ഞത്? ഏത് പരിസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവാൻ ഏത് പരിസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിയുടെ സേവനം ചെയ്യണം അല്ലെ? ഇങ്ങനെയുള്ളവർക്ക് ഈ ത്രിഗുണങ്ങളെ മറികടക്കാൻ സാധിക്കും. അപ്പൊ ത്രിഗുണങ്ങൾ മറികടക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം? നമുക്ക് പലതരത്തിലുള്ള സാഹചര്യങ്ങൾ നമുക്ക് ഉണ്ടാകും. ആ സാഹചര്യങ്ങളിൽ നമ്മള് പിഴയ്ക്കാതെ നമ്മൾ എന്ത് ചെയ്തു പോകണം? ഭക്തിയുടെ സേവനം ചെയ്തു പോവാം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ത്രിഗുണങ്ങളെ മറികടക്കാൻ സാധിക്കുള്ളൂ. താമസ സ്വഭാവിയുടെ ലക്ഷണങ്ങള് അജ്ഞാനം. മെയിനായിട്ട് എന്താണ്? അജ്ഞാനം, നിദ്ര, പ്രമാദം, അലസത. ഇതൊക്കെ താമസ സ്വഭാവികളെ ഇതാണ്. പിന്നെന്താണ്? അവര് അജ്ഞാനികളാണ്. ശാസ്ത്രങ്ങളെ കുറിച്ചൊന്നും ഒരു അറിവുണ്ടാവില്ല. ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം എന്തായിരിക്കും? അപ്പോ ശാസ്ത്രവിരുദ്ധമായിരിക്കും. പിന്നെ കർമ്മം ചെയ്യാനൊന്നും അവർക്ക് യാതൊരു താല്പര്യം ഉണ്ടാവില്ല. ഒരു ഇങ്ങനെ മടിഞ്ഞുകൂടിയിരിക്കാന്ന് പറയില്ല, അത്തരത്തിലുള്ള ഉത്സാഹമൊന്നും ഇല്ലാത്ത സ്വഭാവമായിരിക്കും ആര്? ഇത്തരത്തിലുള്ളവര്. രാജസ സ്വഭാവിയുടെ ലക്ഷണങ്ങൾ എങ്ങനെയാണ്? ഫലോദിഷ്ട കർമ്മങ്ങൾ ചെയ്യാനായിട്ടല്ലേ? അത് ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നവരാണ്. ആഗ്രഹങ്ങൾ കൂടുതലായിരിക്കും. അവർക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാകും, ആസക്തി ഉണ്ടായിരിക്കും. അപ്പൊ എല്ലാ കാര്യങ്ങളിലും അവർക്ക് എന്താണ്? കഠിനാധ്വാനം ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര കഷ്ടപ്പെടാനും അവർക്ക് യാതൊരു മടി ഉണ്ടാവില്ല. ഫലം ആഗ്രഹിച്ചുകൊണ്ട് ഇങ്ങനെ കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നവരാണ് ആര്? ഈ രജോ ഗുണത്തിലുള്ളവര്. അവസാനം ദുഃഖം മാത്രമായിരിക്കും അവർക്ക്. എന്നിട്ട് ഫലം അവര് വിചാരിച്ച ഫലം കിട്ടില്ലെങ്കിൽ അവർക്ക് എന്താ സംഭവിക്കുന്നത്? ദുഃഖമാണ് അവർക്ക് കിട്ടുന്നത്. ബ്രഹ്മാവ് വാഴുന്ന ഗ്രഹം ബ്രഹ്മലോകം. 1ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ അപ്പൊ എന്തിനെ കുറിച്ച് ഈ അധ്യായത്തിൽ പറഞ്ഞു തന്നത്? ത്രിഗുണങ്ങളെ കുറിച്ച്. ത്രിഗുണങ്ങളെ മറികടക്കുന്നതിനെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറഞ്ഞത്. ഇപ്പൊ ഇതെന്നറിഞ്ഞത് കൊണ്ടാണ് ഋഷിമാർക്ക് സാധിച്ചത്. ഈ ത്രിഗുണങ്ങളെ കുറിച്ച് മനസ്സിലായത് കൊണ്ടാണ് ഋഷികൾക്ക് ഇത് തരണം